ഇന്ത്യൻ നേവി ഡീകമ്മീഷൻ ചെയ്ത ഒരു ഷിപ്പാണിത്. ആലപ്പുഴ പൈതൃക പദ്ധതിയുടെ ഭാഗമായി നാവികസേനയിൽ നിന്നും 2020 ജനുവരി ഡീകമ്മീഷൻ ചെയ്ത പടക്കപ്പലാണിത്. ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റ് ഇൻഫാക്ട് T-81 എന്ന ഡവോറ MK-2 ക്ലാസ്സിൽപ്പെടുന്ന ഈ പടക്കപ്പലിന് 20 വർഷം പഴക്കമുണ്ട്. 25 മീറ്റർ നീളവും 60 ടൺ ഭാരവുമുള്ള ഇൻഫാക്ട് T-81 1999 ഗോവ ഷിപ്പ്യാർഡിലാണ് ഇസ്രായേൽ സഹകരണത്തോടെ നിർമ്മിക്കപ്പെട്ടത്. മഹാരാഷ്ട്രയുടെയും ഗുജറാത്തിൻ്റെയും തീര സംരക്ഷണ മേഖലകളിൽ സർവൈലൻസിന് ഉപയോഗിച്ച കപ്പലാണിത്. പൈതൃക പദ്ധതിയുടെ ഭാഗമായി ആലപ്പുഴ ബീച്ചിൽ പഴയ കടൽപ്പാലത്തിന് സമീപം 10 ഏക്കറിൽ സ്ഥാപിക്കുന്ന പോർട്ട് മ്യൂസിയത്തിൻ്റെ പ്രവേശന കവാടത്തിന് സമീപം ഈ കപ്പൽ സ്ഥാപിക്കുകയാണ്. ധാരാളം ആളുകൾ ഇത് കാണുന്നതിനായി ഇപ്പോൾ തന്നെ വരുന്നുണ്ട്. ആലപ്പുഴ ബീച്ചിന് സമീപം 10 ഏക്കറിൽ വരാൻ പോകുന്ന പോർട്ട് മ്യൂസിയം ഏതായാലും സഞ്ചാരികളെ ആകർഷിക്കും എന്നതിൽ തർക്കമില്ല. I'm a human being. I am a robot. Thanks for watching. Like, share, subscribe, Tigma.